ഏറെക്കാലമായി ആരാധകരും സിനിമാ ലോകവും ഉറ്റുനോക്കിയിരുന്ന ഒന്നാണ് പ്രണവ് മോഹൻലാലിന്റെ സിനിമയിലേക്കുള്ള രണ്ടാം അരങ്ങേറ്റം. എന്നാൽ ഈ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മോഹൻലാൽ തന്നെ മകന്റെ രണ്ടാം വരവ് പ്രഖ്യാപിച്ചിരുന്നു. ജിത്തു ജോസഫിന്റെ സിനിമയിലൂടെയാണ് പ്രണവ് നായകനായി എത്തുന്നത്. ഇതേക്കുറിച്ച് മോഹൻലാൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് നാളത്തെ ആലോചനയ്ക്ക് ശേഷമാണ് പ്രണവ് സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത്. 3.5 പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയിൽ അഭിനയിക്കുന്നയാളെന്ന നിലയിൽ അവനുവേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമാണ് തനിക്ക് കഴിയുന്നത്. സിനിമാ അഭിനയം എന്നത് താഴെ നെറ്റില്ലാതെ കളിക്കുന്ന ഒരു ട്രിപ്പീസ് കളിയാണ്. ഏതു നിമിഷം വേണമെങ്കിലും താഴെ വീഴാം. അവിടെ നിന്ന് അവനെ പൊക്കിയെടുത്ത് കൊണ്ടുവരേണ്ടത് കാണികളാണ്. അതിന് കാണികൾക്ക് അവനെ ഇഷ്ടമാകണം. അതിന് വലിയ ഗുരുത്വം വേണം. അതെല്ലാം എന്റെ മകനുണ്ടാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന, മോഹൻലാൽ പറഞ്ഞു. നടനെന്ന നിലയിൽ അവന് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പോലും ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ മാത്രമാണ് എനിക്ക് അവനോട് പറയാനുള്ളൂ: നീ തന്നെ നിന്റെ വെളിച്ചമാകുക. ഒരുപാട് പ്രതിഭകളുടെ ഒത്തുചേരലാണ് സിനിമ. ഒരുപാട് പേരുടെ സഹായം നമുക്ക് ആവശ്യമായി വരും. പിന്നെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്: കോമൺ സെൻസ്, ബുദ്ധി, കഠിനാധ്വാനം. ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷം എന്റെ മകൻ സിനിമയിൽ അഭിനയിക്കാമെന്ന് തീരുമാനിച്ചത് അവന് അതിൽ സ്വയം വിശ്വാസം വന്നതുകൊണ്ടാകാം. ആ വിശ്വാസം അവന് ബലമാവട്ടെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ മലയാളം ക്രിയേഷൻസ്.